നമസ്കാരം, PC കുക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പ്രദീപ് ചെറായി. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കാൻ പോകുന്നത് വെള്ളക്കടല ഫ്രൈ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഉപയോഗിക്കുന്നതിനായിട്ട് ഞാനിവിടെ കുക്കറാണ് എടുത്തിരിക്കുന്നത്. 250 ഗ്രാം കടല 8 മണിക്കൂർ വെള്ളത്തിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചതിന് ശേഷമാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ഒരു വലിയ സവാള ചെറിയ കഷ്ണങ്ങളാക്കി ഇടുക. 4 അല്ലി വെളുത്തുള്ളി ചെറിയ കഷ്ണങ്ങളാക്കി ഇടുക. ഒരു ചെറിയ ഇഞ്ചി, 4 പച്ചമുളക്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ആവശ്യത്തിന് ഉപ്പ്, 1 കപ്പ് വെള്ളം കടലയുടെ അതേ അളവിൽ തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം 3 വിസിൽ വന്നതിന് ശേഷം 15 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം തുറന്നു നോക്കാവുന്നതാണ്. ഇതിൽ ഞാൻ മസാലപ്പൊടികളായിട്ട് വേറെ ഒന്നും ചേർക്കുന്നില്ല. ഇതേ രീതിയിൽ തന്നെ നിങ്ങളും തയ്യാറാക്കാൻ ശ്രദ്ധിക്കുക. അടച്ചതിന് ശേഷം നമുക്ക് സ്റ്റൗ കത്തിച്ച് വിസിലിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. മിനിറ്റിന് ശേഷം നമുക്ക് കുക്കർ തുറന്ന് കടല വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. കടല നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഇത് പാകമാണ്. ചട്ടിയിൽ 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂൺ ഉലുവ, 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, 4 ഉണക്കമുളക്, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം കടലയും കൂടി നമുക്ക് ഇട്ട് ഇതിൽ നല്ലവണ്ണം യോജിപ്പിക്കാം. ഈ കടല ഫ്രൈ വായിലിടുമ്പോൾ തന്നെ അലിഞ്ഞു പോകും. അത്ര സ്മൂത്താണ്. ഇത് നിങ്ങൾ ഇപ്പോൾ തന്നെ തയ്യാറാക്കി നോക്കുക. അത്രയ്ക്ക് ടേസ്റ്റാണ് ഇത്. അതിനുശേഷം ഒരു 5 ടേബിൾ സ്പൂൺ തേങ്ങാപ്പീര കൂടി നമുക്കിതിൽ ചേർത്ത് നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു 2 മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. ഇത് കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. തേങ്ങയും കൂടി ചേർന്ന് കഴിയുമ്പോൾ തന്നെ അപാര ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ തന്നെ തയ്യാറാക്കി നോക്കുക. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നല്ലവണ്ണം ഫ്രൈ ആയിട്ടുണ്ട് കടല. ഇതാണ് ഇതിൻ്റെ പാകം. ഇത് കട്ടൻ ചായയും കൂടി ഉണ്ടെങ്കിൽ കടല തീരണതറിയില്ല. ഇത് തൊട്ട് കഴിഞ്ഞാൽ തന്നെ കടല പൊട്ടിപ്പോകും. നമുക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു സർവിംഗ് പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ തേങ്ങ ഇട്ട് വറ്റിച്ച കടല ഫ്രൈ റെഡിയായിട്ടുണ്ട്. കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ കടല ഫ്രൈ ഇവിടെ റെഡിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എല്ലാവരും സേഫായിട്ടിരിക്കുക. അപ്പോൾ ഇനി ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും എൻ്റെ ഗുഡ് ബൈ.